ഇന്നത്തെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളിന്ന് ഔട്ടിങ്ങിന് പോവാണ്. എവിടെയാണെന്ന് അറിഞ്ഞൂടാ, സർപ്രൈസ് ആണ്. നിലവിലോട്ട് പോവാം. നമ്മൾ ഈ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഉണ്ട്, അമ്മയുണ്ട്, അച്ഛനും ഉണ്ട്, കുഞ്ഞപ്പനും ഉണ്ട്. കുഞ്ഞപ്പൻ ഹായ് കാണിച്ചേ. മുങ്കില്ലേ ഇവിടുത്തെ മോഡിഫൈഡ് കാർ കണ്ടാലോ, ബസ്സൊക്കെ കിടപ്പുണ്ട്. ഇവിടെ നോക്കാം. ഗൈസ് ഇത് അടച്ചിട്ടേക്കുവാ. സൺഡേ ഹോളിഡേ ആണ്. ഹോളിഡേ ഗൈസ് ഇനി അവിടെ ചെന്നിട്ട് പാർക്കൊക്കെ ഉണ്ട്. അല്ല അവിടെ ബീച്ചൊക്കെ ഉണ്ട്. ചിലപ്പോ ബീച്ചിൽ പോവും, അല്ലെങ്കിൽ ഇവിടെ പോകുള്ളൂ. നോക്കാം. ബ്രോ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഓടിക്കോ നോക്കി വരും.